السلام عليكم ورحمة الله وبركاته. ജുമായുടെ കൂടെ ജമ്മുവും കസറുമായി നമസ്കരിക്കാമോ? വഅലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി വബറകാത്തു. ജുമുഅയുടെ കൂടെ അസറിനെ ജമാക്കാമോ എന്ന വിഷയത്തിൽ പണ്ഡിതന്മാർക്കിടയിൽ അഭിപ്രായ വ്യത്യാസമുണ്ട്. ജുമുഅയും അസറും നിസ്കാരവും ജമാക്കുന്നത് സംബന്ധിച്ച് പ്രത്യേകിച്ച് ഹദീസുകളില്ല. ളുഹറും അസറും തമ്മിൽ ജമാക്കുന്നത് സംബന്ധിച്ചാണ് ഹദീസുള്ളത്. അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിൽ ആണ് ഈ അഭിപ്രായ വ്യത്യാസം. അപ്പോൾ ളുഹറിനോട് ജുമായ ഖിയാസാക്കിക്കൊണ്ടാണ് ജുമായുടെ കൂടെ അസർ ജമാക്കാം എന്ന് അഭിപ്രായപ്പെട്ട പണ്ഡിതന്മാർ നിലപാട് സ്വീകരിച്ചിട്ടുള്ളത്. ചില മദ്ഹബുകളിൽ അത് അനുവദനീയമല്ല എന്നാണ് കാണുന്നത്. ഇവിടെ ഷാഫി മദ്ഹബിൽ ഇമാം നവവി റഹ്മത്തുള്ളാഹി അലൈഹി അവരുടെ റൗളത്തു ത്വാലിബീൻ വ ഉംദത്തുൽ മുഫ്തി എന്ന കിതാബ് കൊടുത്തിട്ട് അതിൻ്റെ ഒരു ലിങ്ക് കൊടുത്തിട്ടുണ്ട്. അതൊരു യഥാർത്ഥ വാക്യം. യജൂസുൽ ജംഅ അനുവദനീയമാകും. ബൈന സ്വലാത്തിൽ ജുമുഅത്തി വൽ അസ്റി, ജുമുഅക്കും അസറിനും ജുമുഅ നിസ്കാരത്തിനും അസർ നിസ്കാരത്തിനും ഇടയിൽ ജംഅ ചെയ്യൽ അനുവദനീയമാകും. ലിൽ മത്തരി, മഴ പെയ്ത കാരണത്താൽ. ഫഇദ ഖദ്ദമൽ അസറു, അസറിനെ മുദ്ദിച്ചാൽ. ഫലാ ബുദ്ദ മിൻ വുജൂദിൽ മത്തരി ഫിൽ അഹ്വാലി സലാസത്തി. അപ്പോൾ മൂന്ന് അവസ്ഥകളിൽ മഴ ഉണ്ടാവൽ, മൂന്ന് ഹാലുകളിൽ മഴ ഉണ്ടാവൽ ആവശ്യമാണ്. കമാ തഖദ്ദബ മുമ്പ് പറഞ്ഞതുപോലെ അത് മഴ എപ്പോൾ ഉണ്ടാവണം എന്നുള്ളതിനെ സംബന്ധിച്ചുള്ള വിശദീകരണമാണ്. ഖാല സാഹിബുൽ ബയാൻ, സാഹിബുൽ ബയാൻ പറയുന്നു, വലാ ഇഷ്തറത്ത് വുജൂദുഹു ഫിൽ ഖുത്ബതൈനി, അതായത് മഴ ഈ രണ്ട് ഖുത്ബയിൽ, ഖുത്ബയുടെ സമയത്ത് മഴ ഉണ്ടാവണം എന്ന് ഷർത്താക്കപ്പെടുന്നില്ല. വഖദ് യുനാസഉ ഫീഹി, എന്നാൽ അതിൽ തർക്കമുണ്ട്. ദഹാബൻ ഇല ജാലിഹിമ ബദല റക്അതൈനി, രണ്ട് റക്അത്തിന് ബദലാണ് രണ്ട് ഖുത്ബ എന്ന നിലക്ക്. പിന്നെ ഖുത്ബയുടെ സമയത്ത് മഴ ഉണ്ടായിരിക്കണം എന്ന നിബന്ധനയും ഉണ്ട്. അപ്പോൾ ഇവിടെ മഴയുടെ ജമായിട്ട് ബന്ധപ്പെട്ട വിഷയങ്ങളാൽക്കല്ല, ജുമായും അസറും തമ്മിൽ ജമാക്കാം എന്നതിന് തെളിവായിട്ടാണ് ഇപ്പോൾ ഈ ഭാഗത്ത് ഇവിടെ ഇട്ടിട്ടുള്ളത്. ഓക്കെ, ഈ അടുത്ത് ചില ഫത്വകൾ കൊടുത്തിട്ടുണ്ട്, അത് മുകളിൽ ഞാൻ വായിക്കാം ഇൻഷാല്ലാ. ഇവിടെ കാണാം, കലാമുൽ ഉലമാഇ ഫി മസ്അലത്തി ജംഇൽ മുസാഫിരി അൽ അസ്റ മഅൽ ജുമഅത്തി. മുസാഫിർ അസ്ർ ജുമഅയുടെ കൂടെ ജംഅക്കുന്നത് സംബന്ധിച്ച പണ്ഡിതന്മാരുടെ വീക്ഷണങ്ങൾ, സംസാരം. ഹാദിഹി മിൻ മസാഇൽ ലത്തി യുക്സിറു സുആലു, യുക്സിറു സുആലു അൻഹാ ഫി സുവാരിൽ മസ്ജിദുൻ നബവി വൈരിഹിം, മസ്ജിദുൻ നബവി മറ്റും സന്ദർശിക്കുന്നവരുടെ, സന്ദർശകരായിട്ടുള്ള ആളുകളുടെ ഇടയിൽ നിന്ന് ഉയരുന്ന ധാരാളമായി ഉയരുന്നൊരു ചോദ്യം, ഒരു മസാലയാണ് ഇത്. വലാ ഷക്ക അന്നൽ അസ്ല ജവാസുൽ ജംഇ ബൈന കുല്ലി സ്വലാത്തൈനിൻ മുഷ്തരികതാൽ വഖ്തി കുല്ലു മൻ ഇഫ്താ ബി മൻഇൽ ജംഇ ഫഅലൈഹി ദലീലു ശർഈഉൽ മാനിഉ. അപ്പോൾ അസ്ല് അനുവദനീയമാണ് എന്നതാണ്, അത് പാടില്ല എന്ന് പറയുന്നവർ അതിനുള്ള, പാടില്ല എന്നതിനുള്ള തെളിവ് ഹാജരാക്കേണ്ടതാണ്. വൽ ഫുറൂഖ് ലത്തി ദക്കറഹ ഷെയ്ഖ് മുഹമ്മദ് സ്വാലിഹ് ഇബ്നു ഹുസൈമീൻ റഹിമഹുല്ലാ മിൻഹ എന്ന് പറഞ്ഞാൽ, ഷെയ്ഖ് ഹുസൈമീൻ പോലുള്ള പണ്ഡിതന്മാർ ഇത് ജംഅ അനുവദനീയമല്ല അസറും ജുമഅയും തമ്മിൽ എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതിന് വ്യക്തമായ തെളിവ് ഇല്ല എന്ന രൂപത്തിലാണ് ഇവിടെ ഈ ഫത്വ കൊടുത്തവർ പറഞ്ഞിട്ടുള്ളത്.
ഇനി ഇവിടെ കൊടുത്തിട്ടുള്ള ഖാല നവവി റഹ്മുഹുള്ള എന്ന് പറഞ്ഞിട്ട് ഇമാം നവവി റഹ്മുഹുള്ളാഹി അലൈഹി പറഞ്ഞ ഇബാദത്താണ്, അതാണ് ഇപ്പോൾ നമ്മൾ വായിച്ചത്. അതിന് അടുത്ത പാരഗ്രാഫിൽ കാണാം, ഖാല തഖിയുദ്ദീൻ മുഹമ്മദ് അൽ ഹുസൈനി അഷ്ഷാഫിഈ അദ്-ദിമശ്ഖി എന്നവർ പറയുന്നു, വകമാ യജൂസുൽ ജംഉ ബൈന ളുഹ്രി വൽ അസ്രി, ളുഹ്റും അസറിനും ഇടയിൽ ജംഉ അനുവദനീയമാണ് എന്നതുപോലെ, യജൂസുൽ ജംഉ ബൈന ജുമഅത്തി വൽ അസ്രി, ജുമഅക്കും അസറിനും ഇടയിൽ ജംഉ അനുവദനീയമാണ്. ഇനി ഇതിൽ തന്നെ കാണാം, വസുഇല ഫളീലത്തു, അതായത് ഷെയ്ഖ് മുഹമ്മദ് സ്വാലിഹ് മുനജ്ജീദ്, ഷെയ്ഖ് മുഹമ്മദ് സ്വാലിഹ് ഇബ്നു ഉസൈമീൻ, ഷെയ്ഖ് ഉസൈമീൻ റഹ്മുള്ളാഹി അവർകൾ, ഇബ്നു ഉസൈമീൻ അവർക്ക് പറഞ്ഞതായിട്ടുള്ള ഫത്വ, റജുലുൻ മുസാഫിറുൻ സല്ല ജുമഅത്ത ഫിൽ ഹദരി, മുസാഫിറായ ഒരാൾ ജുമഅ നിസ്കരിച്ചു, ഫഹൽ യജ്മഉ മഅഹു അൽ അസ്ർ ഖസ്റൻ, അപ്പോൾ ഖസ്റായിട്ട് അസ്ർ അതോടൊപ്പം ജുമഅയുടെ കൂടെ ജമാഅക്കി നിസ്കരിക്കാൻ പറ്റുമോ, فاجاب فضيلة بقوله لا يجمع معها القصر عصر عصر جمعة ودي جمعة كان بطلا لأن السنة إنما وردت في الجمع بين الظهر والعصر ظهر نم عصر نم إدعي لعنى جمع ترشريه لبندر تلد والجمعة ليس ظهران جمعة ظهر لا بل هي صلاة مستقلة بشيء أدي أدي സ്വതന്ത്ര ആയിട്ടുള്ള നിസ്കാരമാണ്, ഫി ഹൈ അത്തിഹാദിന്റെ രൂപത്തിൽ, വഷുറൂത്തി അതിൻ്റെ ഷർത്തുകളിലും വർക്കാനിഹാദിന്റെ റുക്കുനുകളിലും, ഫലാത്ത് ജുമാ ഇലൈഹി അലാസം, അപ്പോൾ ജുമാ അസറിലേക്ക് ജമാക്കാൻ പറ്റില്ല. ഇൻ ഖാല ഖായിലുൻ ഹൽ യസിഹു അൻ യൻവി ജുമഅത്ത ളുഹ്റൻ, ഇനി ഒരാൾ ഇങ്ങനെ പറയാണ് ജുമാ ളുഹ്റായിട്ട് നിയ്യത്താക്കിയിട്ട് അങ്ങനെ നിസ്കരിക്കാമോ, അല്ലെ ജുമാ ഇലൈഹ അലാസർ അസറിന് അതിലേക്ക് ജമാക്കാൻ വേണ്ടിയിട്ട്, ഫൽ ജവാബ്, അപ്പോൾ അതിൻ്റെ ഉത്തരം ഇതാണ് വാഹ ളുഹ്റൻ, ളുഹ്റായിട്ട് നിയ്യത്താക്കിയാൽ ഫൈന ലാ തസിഹു ളുഹ്റുമിന്നു, അയാളുടെ ളുഹ്ർ ശരിയാവില്ല, സഹിഹാവില്ല, ലിയന്നഹു സല്ല ളുഹ്റ ഖബറ തമാമിൽ ഇമാമിൽ സ്വലാത്തുൽ ജുമഅ, കാരണം അയാൾ ളുഹ്ർ നിസ്കരിച്ചു ജുമഅ നിസ്കാര ഇമാമിൻ്റെ പൂർത്തിയാകുന്നതിന് മുമ്പ്, വസ്സലാത്തുൽ ളുഹ്റി ഖബറ തമാമിൽ ജുമഅത്തിൽ ലാ തസ്ഹീഹ്, ജുമഅ പൂർത്തിയാകുന്നതിന് മുമ്പുള്ള ളുഹ്ർ നിസ്കാരം സഹിഹാവുകയില്ല. വല യഖാലു മസലൻ അലൈസൽ മരീദു യുസല്ലി ഫി ബൈത്തിഹി ളുഹ്റ ഖബല യുസല്ലി നാസൽ ജുമഅ, അപ്പോൾ ഇനി വീട്ടിൽ രോഗിയായി കിടക്കുന്ന ആൾ, അയാൾ വീട്ടിൽ ജനങ്ങൾ ജുമാ നിസ്കരിക്കുന്നതിന് മുമ്പ് അയാൾ ളുഹ്ർ നിസ്കരിക്കുന്നില്ല എന്ന് നഖൂൽ ബല, അതെ ഓക്കെ, വല ഹർജ യുസല്ലി മരിയം ഖബല യുസല്ലി നാസ് അൽ ജുമഅ, ജുമാ ജനങ്ങൾ നിസ്കരിക്കുന്നതിന് മുമ്പ് രോഗിക്ക് ളുഹ്ർ നിസ്കരിക്കൽ അനുവദനീയം ആണ്, കുഴപ്പമില്ല, ലാക്കിൻ ഹാദ ഖദ് ഹദറ സലാത്തുൽ ജുമഅ ഫവജബത്ത് അലൈഹിൽ ജുമഅ വല്ലുവാജിബ് അലഹി യുസല്ലി ജുമഅ ലാ യുംകിനു അൻ യജ്മഅ ഇലൈഹി അൽ അസ്ർ. അപ്പോൾ അദ്ദേഹം ഷെയ്ഖ് ഉസൈമീൻ പറയുന്നത് ഏത് നിലക്കും ജുമഅന്റെ കൂടെ അസ്ർ ജമാക്കാൻ പറ്റില്ല, അതോടൊപ്പം ഖസറാക്കാനും പറ്റുകയില്ല എന്ന് തന്നെയാണ്. ഇനി അടുത്തത് നീ മറ്റൊരു ഫത്വ അവിടെ കൊടുത്തിരിക്കുന്നത് കാണാം, അതിൽ ഹൽ യജ്മഉ ഇലാ സ്വലാ ജുമഅത്തി ഇദാ സ്വലാ ജുമഅത്തു മഅൽ മുസ്തൗത്തിനീൻ, നാട്ടുകാരായ ആൾക്കാർ ജുമഅ നിസ്കരിക്കുന്നതോടുകൂടി ഒരാൾ മുസാഫിറായ ഒരാൾ അവരോടൊപ്പം ജുമഅ നിസ്കരിച്ചാൽ അതോടൊപ്പം അയാൾക്ക് അസ്ർ ജുമഅന്റെ കൂടെ ജമാക്കാൻ പറ്റുമെന്നാണ് ചോദ്യം. ഇഖ്തലഫ അഹ്ലുൽ ഇൽമി അൽ ഖായിലൂന ബിജവാസി ജംഇ സ്വലാത്തൈനി ലിൽ മുസാഫിറി അലാ അഖ്വാൽ, മുസാഫിറായ ആളുകൾക്ക് രണ്ട് ഈ ജുമഅ നിസ്കാരവും അസ്ർ നിസ്കാരവും ജമാക്കാൻ പറ്റുമോ എന്ന വിഷയത്തിൽ പണ്ഡിതന്മാർ പല വീക്ഷണക്കാരാണ്. ഒന്ന്, ദഹബൽ ഹനാബലത്തു, ഹംബലികൾ നിലപാടെടുത്തിരിക്കുന്നു, ഇലാ അദമി ജവാസി ജംഇ ജുമഅത്തി ബൈനൽ അസ്രി മഅൽ അസ്രി മുത്തലഖൻ, മുത്തലഖായിട്ടും ജുമഅ അസറിൻ്റെ കൂടെ ജമാക്കാൻ പറ്റില്ല എന്ന നിലപാടാണ് ഹംബലികൾക്കുള്ളത്. നമ്മൾ മനസ്സിലാക്കണം, ഇവിടെ സൗദി സലഫി പണ്ഡിതന്മാർ മിക്ക അവരുടെ നിലപാടുകൾ നോക്കിയാലും ഹംബലി മദ്ഹബിൻ്റെ നിലപാടായിരിക്കും. ഇനി
വ്യത്യസ്തമായ ഒരു നിലപാടും നമുക്ക് തോന്നുന്ന ഒരു ഹംബലിയിൽ നിന്ന് മദ്ഹബിൽ നിന്ന് വ്യത്യസ്തമായ ഒരു നിലപാടും തോന്നുന്ന വിഷയം പോലും ചിലപ്പോൾ അതിൽ ഒരു റിവായത്തെങ്കിലും അഹമ്മദ് ബിൻ ഹംബൽ റഹ്മഹുള്ള അവർകളിൽ നിന്ന് ഉണ്ടാകാൻ സാധ്യത ഉണ്ട്. അങ്ങനെയാണ് മിക്കവാറും കാണുന്നത്. ഇനി വസ്തദല്ലു അലാ ദാലിക ബി അദദി മിനൽ അദില്ലത്തി മിൻഹ, അതായത് ബി അദദി മിനൽ അദില്ലത്തി മിൻഹ എന്ന് പറഞ്ഞാൽ പല തെളിവുകൾ അവർ തെളിവായിട്ട് പറയുന്നുണ്ട്. അതിൽ പെട്ടതാണ് ഒന്ന് അദമ വുറൂദ് ദലീൽ അലാ ദാലിക, ഈ വിഷയത്തിൽ ദലീൽ വന്നിട്ടില്ല എന്ന്. വൽ അസ്ലു ഫിൽ ഇബാദാത്തി അൽ മൻഉ ഇല്ലാ ബി ദലീൽ, ദലീൽ ഇല്ലെങ്കിൽ തടയ നിരോധനമാണ് ഇബാദത്തുകളിലെ അസ്ലു. ലാ ഖിയാസ ഫിൽ ഇബാദാത്ത്, ഇബാദത്തുകളിൽ ഖിയാസ് പറ്റില്ല. ഫലാ തുഖാസു ജുമാഅത്തു അലാ ദുഹർ, അപ്പം ജുമാ ദുഹറിൻ്റെ കൂടെ പിന്നെ കാര്യത്തിൽ ഖിയാസ് ആക്കാൻ പറ്റില്ല. മൂന്ന് അൽ ജുമാഅത്തു സ്വലാത്തു മുസ്തഖില്ല, ജുമാ സ്വതന്ത്രമായ നിസ്കാരമാണ്. വതഫ്തരിഖു അഹ്കാമുഹാ അലാ ദുഹർ അനിൽ ദുഹ്രി ബിഫുറൂഖിൻ കസീറത്തിൻ, അപ്പോൾ ജുമാ എന്ന് പറയുന്ന സ്വതന്ത്രമായ നിസ്കാരമാണ്, അതിൻ്റെ ഹുക്കുമുകൾ ദുഹറിൽ നിന്ന് വ്യത്യസ്തമാണ് എന്നതാണ്. പിന്നെ വുഖൂഉൽ മത്തറി അല്ലദീ ഫീഹിൽ മഷക്കത്തു ഫീ അഹദി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിൻ്റെ കാലഘട്ടത്തിൽ ബുദ്ധിമുട്ടുള്ള രൂപത്തിൽ മഴ സംഭവിച്ചിട്ടുണ്ട്. വലം യരിദ് അന്നഹു ജമാ ഫീഹി ബനു അസ്ർ വൽ ജുമാഅ, ജുമാഅ അസ്റു നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ജമാഅക്ക് എന്നൊരു റിപ്പോർട്ട് വന്നിട്ടില്ല. കമാ ഫീ ഖിസ്സത്തുൽ അഅ്റാബി അല്ലദി കാമ യൗമൽ ജുമാഅ വതലബ ദുആ ഫിൽ ബിൽ മത്തറി ഫദഅ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഫനസൽ അൽ മത്തർ വതവാല ഹത്തൽ ജുമാഅത്തിൽ അല്ലതി തലിഹ. അതായത് ബുഖാരിയിലെ ഹദീസ് ഉണ്ടല്ലോ, ഒരു അഅ്റാബി എണീറ്റെന്ന് പറഞ്ഞു, മഴയ്ക്ക് വേണ്ടി ദുആ ചെയ്യാൻ പറഞ്ഞു, അപ്പോൾ മഴ പെയ്തു, പിന്നെ മഴ നിൽക്കാൻ വേണ്ടി ദുആ ചെയ്യാൻ പറഞ്ഞു അടുത്ത, അത് ജുമാ ദിവസമായിരുന്നല്ലോ. അപ്പോൾ അതിലൊന്നും ജുമായും അസറും തമ്മിൽ ജമാ ആക്കിയതായിട്ടുള്ള റിപ്പോർട്ട് വന്നിട്ടില്ല എന്നതാണ്. ഇനി വദഹബ ജംഹൂറു അഹ്ലിൽ അൽബി, ഭൂരിപക്ഷം പണ്ഡിതന്മാർ നിലപാടെടുത്തിരിക്കുന്നു, ഇലാ ജവാസ് ജംഅ്ഉൽ ജുമാഅത്തി മഅൽ അസ്ർ, അസറോടുകൂടി ജുമാഅ ജമാക്കാം എന്നതിൻ്റെ എന്ന ഇതിലേക്ക്. ഫദഹബ ഷാഫിഇയ്യത്തു ഇലാ ജവാസ് ജംഅ്ഉൽ ജുമാഅത്തി മഅൽ അസ്രി ജംഉ തഖദീമിൻ ലിജവാസ് ജംഅ്ഉ ബൈന ദുഹ്രി വൽ അസ്ർ, ദുഹ്റും അസറും തമ്മിൽ ജംഅ്ഉ അനുവദനീയമാണ് എന്നതിനാൽ മുന്തിച്ച് ജമാക്കാം അസർ ജുമാഅയുടെ കൂടെ എന്ന നിലപാടാണ് ഷാഫി മദ്ഹബിൽ. ويمتنع تاخير لان الجمعه لا يتعطى تاخيرها عن وقتها. പക്ഷേ പിന്തിച്ച് ജമാക്കാൻ പറ്റില്ല, ജുമാഅയുടെ ജുമാഅ അങ്ങോട്ട് അസ്റക്ക് ജമാക്കാൻ പറ്റില്ല, കാരണം ജുമാഅ അതിൻ്റെ സമയത്തെ തൊട്ട് പിന്തിക്കാൻ പറ്റില്ല എന്നതാണ് ഷാഫി മദ്ഹബിലെ നിലപാട്. ഇനി വ മുഖത്തള കൗലിൽ മാലിക്കിയത്തി ജവാസുൽ ജംഅ ബൈനഹുമ മുത്തലഖൻ, അസറും ജുമാഅയും തമ്മിൽ മുത്തലഖായിട്ട് തന്നെ ജമാക്കാം എന്നതാണ് മാലിക്കി മദ്ഹബിലെ തേട്ടം. ലിയന്നഹു ദക്കറു അന്ന വഖ്ത ജുമാഅത്തി മുംതദ്ദുൻ ഇലാ മാ ഖബ്ലിൽ ഉറൂബ്, കാരണം അവരുടെ വീക്ഷണത്തിൽ ജുമാഅയുടെ സമയം സൂര്യാസ്തമയ സമയത്ത് വരെ നീണ്ടു കിടക്കുന്നു എന്നതാണ്. ഇനി വയുസ്തദല്ലു അലാ ജവാസിൽ ജംഇ ബി ഉമൂരിൻ മിൻഹ, ജംഅ അനുവദനീയമാണെന്നുള്ള തെളിവുകൾ, ഒന്ന് മാന ജംഇ ബൈന സ്വലാത്തൈനി വഹുവ വളു ഇഹ്ദാഹുമ ഫി വഖ്തിൽ ഉഖ്ര, രണ്ട് നിസ്കാരങ്ങൾക്കിടയിൽ ജമാക്കുക എന്ന് പറഞ്ഞാൽ ഒരു രണ്ടിലൊന്നിനെ മറ്റേതിൻ്റെ സമയത്ത് നിർവഹിക്കുകയാണല്ലോ, മറ്റേതിന് ആ സമയത്ത് തന്നെ ആയിരിക്കുമല്ലോ അങ്ങനെ. വഹാദ ഹാസിലും ബിൽ ജുമാ, ഇത് ജുമായിലും ഹാസിലാണ്. വഖ്തുൽ ജുമാഅത്തിലും യതഗയ്യർ വഇന്നമ ഖദിംന അൽ അസ്ർ, ജുമായയുടെ സമയം മാറിയിട്ടില്ല, ജുമായയുടെ സമയം അസറിൻ്റെ സമയമാണല്ലോ, അല്ല ദുഹറിൻ്റെ സമയമാണല്ലോ. രണ്ട് ഖഫഫല്ലാഹു അനിൽ മുസാഫിരി, മുസാഫിറിന് അള്ളാഹു ലഘൂകരണം കൊടുത്തു. ഫലം യൂജിബ് അലഹി സ്വലാത്തുൽ ജുമാഅത്തി, ജുമാ നിസ്കാരം അവന് നിർബന്ധമാക്കിയില്ല. വജാല സഫറ അഹദുൽ ആദാരിൽ മുസ്ഖതത്തി ലി വുജൂബിഹ അലഹി, സഫറിനെ ഒരു എക്സ്ക്യൂസായി, നിർബന്ധം ജുമാഅയുടെ നിർബന്ധം ഒഴിവാക്കുന്ന ഒരു എക്സ്ക്യൂസായി അള്ളാഹു ആക്കിയിട്ടുണ്ട്, കണക്കാക്കിയിട്ടുണ്ട്. ഒമാ ദാലിക തസ്ഹീഹു മിൻഹാ ഇദാ ഹദറ, എന്നാൽ അവൻ ജുമാഅയ്ക്ക് ഹാജരായാൽ മുസാഫിറിൻ്റെ ജുമാഅ സ്വഹീഹാകും. തൈസീറം മിൻ അല്ലാഹി റഹ്മ, അള്ളാഹുവിൻ്റെ നിന്നുള്ള ഒരു ലഘൂകരണവും റഹ്മത്തും എന്ന നിലക്ക്. കൈഫ യുഷദ്ദിദു അലൈഹി ബി മൻഅഹി മിൻ ജംഇ സ്വലാത്തിൽ അസ്രി മഅഹ, അപ്പം പിന്നെ ജുമാഅ അസ്ർ ജുമാഅയുടെ കൂടെ ജമാക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞ് തഷ്ദീദിൻ്റെ നിലപാട് സ്വീകരിക്കുന്നത് എങ്ങനെ എന്നതാണ്.
അപ്പം ഇങ്ങനെയുള്ള ചില കാര്യങ്ങളാണ് ഇതിൽ തെളിവുകളായിട്ട് പറയുന്നത്. പിന്നെ അടുത്ത അഞ്ച് കഴിഞ്ഞിട്ട് കാണാം. അവർ റാജിഹു വറാജിഹു റാജിഹായ പ്രബലമായ വീക്ഷണം പിന്നെ അത്തവാരി അഹലിൽ ഉലമാക്കളുടെ വീക്ഷണങ്ങളിൽ ജവാസ് ജംഅൽ അസ്രി മഅ ജുമഅത്തി അസ്ർ ജുമായോട് കൂടി ജംആക്കാം അനുദിനീയമാണ് എന്ന നിലപാടാണ്. ജംഉ തഖ്ദീമിൻ ഫഖത്ത് മുന്തിച്ച് ജംആക്കൽ മാത്രം. അപ്പോൾ ജുമായെ അങ്ങോട്ട് ജംആക്കാൻ പറ്റില്ല, അസറിന് അങ്ങോട്ട് ജുമാൻ്റെ കൂടെ ജംആക്കാം കസറും ആക്കാം എന്നതാണ് ഭൂരിപക്ഷം പണ്ഡിതന്മാരുടെയും നിലപാട്. എന്നാൽ ഷെയ്ഖ് മുഹമ്മദ് സ്വാലിഹ് അൽ മുനജ്ജിദ് അവരുടെ ഫത്വയിലും ഷെയ്ഖ് ഉസൈമീൻ അവരുടെ ഫത്വയിലും അങ്ങനെ സൗദി സലഫി പണ്ഡിതന്മാരുടെയൊക്കെ ഫത്വകളിലും കാണുന്നത് ജംഅ അനുവദനീയമല്ല, ളുഹുറും അസറും തമ്മിൽ മാരി വിഷാദം തമ്മിൽ ജംഅ അനുവദനീയുള്ളൂ, അല്ലാതെ അസർ ജുമാൻ്റെ കൂടെ മുന്തിച്ചോ അല്ലെ ജുമ അസറിൻ്റെ കൂടെ പിന്തിച്ചോ ഒന്നും പാടില്ല എന്നതാണ് അവരുടെ നിലപാട്. അപ്പോൾ തീർച്ചയായിട്ടും കസറും കൂടി കസറും അനുവദനീയമല്ല എന്ന് തന്നെയാണ് സൗദി സലഫി പണ്ഡിതന്മാരുടെയൊക്കെ ഫത്വകളിൽ കാണുന്നത്. അല്ലാഹു അലം ബിസ്വാബ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.